ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വന്ദേ ഭാരതിലെ ഈവനിങ് സ്നാക്കുമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു മിക്സർ പോലെ ഒക്കെ ഉള്ളൊരു സംഭവമാണ്. എരിവും മധുരമുള്ളതാണ്. ഒന്ന് എരിവും ഒന്ന് മധുരമായിട്ട് വന്നത്. പിന്നെ ഉള്ളത് വടയാണ് കേട്ടോ. വട ഉണ്ട്, പിന്നെ അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, പിന്നെ ചായ മിക്സ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഷുഗറായിട്ടും പാൽപ്പൊടിയായിട്ടും പിന്നെ ചായപ്പൊടി ആയിട്ടുള്ളതൊക്കെ ഒരു ചെറിയ ചെറിയ പാക്കറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ഇളക്കാനുള്ള ഒരു കോലുമായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി തിളപ്പിച്ച് ഉള്ള വെള്ളം തരും, അത് നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ. പിന്നെ ഒരു ടിഷ്യൂ പേപ്പറും അവർ നമുക്ക് തരും കേട്ടോ. പിന്നെ സാനിറ്റൈസറും ഉണ്ടാവും കൂടെ. ഇതാണ് ഈ വന്ദേ ഭാരതിലെ ഈവനിങ് സ്നാക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.